ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജൻ ആണ്. പല്ല് സംബന്ധമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. പല്ലുവേദന കുറയാൻ വേണ്ടി ചെയ്തത് എന്നാൽ പല്ലുവേദന ഇരട്ടിയായി കൂട്ടിയാലോ? ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന പല തെറ്റായ കാര്യങ്ങളിലേയുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തേത്, നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് പിടിക്കുക. ഇത് ചെയ്യരുത്. പല്ലുവേദന വരുമ്പോൾ തണുത്തത് എന്തെങ്കിലും പുറത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ രക്തക്കുഴലുകൾ ഇലാസ്റ്റിക് പോലെയാണ്. ഇത് ചൂടുള്ള തട്ടിക്കഴിഞ്ഞാൽ വികസിക്കുകയും തണുത്തത് തട്ടിക്കഴിഞ്ഞാൽ ചുരുങ്ങുകയുമാണ് ചെയ്യുന്നത്. ഇത് ചൂടുവെള്ളത്തിൽ നമ്മൾ ഇട്ട് പിടിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുക? നമ്മുടെ രക്തക്കുഴലുകൾ വികസിക്കുകയും ഇതിൽ നിന്ന് നല്ലോണം നീര് പുറത്തേക്ക് വരികയുമാണ് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വാ പോലും തുറക്കാനാവാത്ത അത്രയും നീര് വരുന്നതായിരിക്കും. ഇനി തണുത്തത് വെച്ച് കഴിഞ്ഞാൽ രക്തക്കുഴലുകൾ ചുരുങ്ങുകയും അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വേദനയും ബുദ്ധിമുട്ടും കുറയുന്നതുമാണ്. രണ്ടാമതായി, ഫാർമസി പോയി പല്ലുവേദനയുടെ മരുന്ന് മേടിക്കുക. പല്ലുവേദനയുടെ മരുന്ന് ചോദിച്ച് പോകുമ്പോൾ ചിലർ പല്ലുവേദനയുടെ ഗുളികയായിരിക്കും തരുക. വേദനയുടെ ഗുളിക മാത്രം കഴിച്ചു കഴിഞ്ഞാൽ പഴുപ്പ് കുറയുന്നതല്ല. ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇൻഫെക്ഷൻ കുറഞ്ഞ് നമ്മുടെ പല്ലുവേദന കുറയുകയുള്ളൂ. ഇനി അവർ ആൻറ്റിബയോട്ടിക് തന്നാലും ഒരു ദിവസം കഴിച്ച് വേദന മാറിയെങ്കിൽ നിർത്തുക. ഇങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്. കാരണം പിന്നീട് നമ്മളുടെ ബാക്ടീരിയാസ് ഈ മരുന്നിനെ പ്രതിരോധിക്കാനുള്ള കൽപ്പുള്ളവരായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും വേറെ ഏതൊരു അസുഖത്തിനും ഈ മരുന്ന് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. ആൻറ്റിബയോട്ടിക്കിനെ ഒരു ദിവസം ഇത്ര ദിവസം കഴിക്കണമെന്നെല്ലാം തന്നെ കണക്കുകളുണ്ട്. ഈ കണക്കനുസരിച്ച് തന്നെ കറക്റ്റായി കഴിക്കണം കേട്ടോ. മൂന്നാമതായി, പല്ലുവേദനയുള്ള ഭാഗത്തായി വിക്സ്, അമൃതാഞ്ചൻ, യൂക്കാലിപ്സ് പോലുള്ളവ തേക്കുക. ഇവയെല്ലാം തന്നെ ശരീരത്തിന് പുറത്ത് തേക്കേണ്ടവയാണ്, വായുടെ ഉള്ളിൽ തേക്കേണ്ടവയല്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വായിൽ പൊള്ളൽ വരികയും ഇത് വായിലുള്ള കോശങ്ങൾ നശിക്കാനും ഇടയാക്കുന്നതാണ്. അടുത്തതായി, രണ്ടോ മൂന്നോ നാലോ തവണയായി പല്ലുവേദന വന്നിട്ടും ആ പല്ലിനെ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. പൊതുവേ പല്ലുവേദന വന്ന പല്ലുകൾക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പല്ലെടുത്ത് കളയുക എന്നുള്ള രണ്ട് ട്രീറ്റ്മെൻറ്റ്സാണ് ഉള്ളത്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യാതെ വിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കടി വേദന വരുന്നത് നമ്മളുടെ പല്ലിൻ്റെ അടിയിലുള്ള ദശഭാഗങ്ങൾക്ക് വേറെ വ്യത്യാസങ്ങൾ വരാൻ ഇടയാക്കുന്നതാണ്. ഇത് പല്ലിൻ്റെ വേരിനടിയിലായി ദശ വളരാനും സിസ്റ്റ് പോലെയുള്ളതെല്ലാം രൂപപ്പെടാനും ഇടയാക്കുന്നു. അപ്പോൾ എന്തായാലും ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് മൂന്ന് തവണയായിട്ട് നിങ്ങൾക്ക് ആ പല്ല് വേദനയുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായും അതിനുള്ള എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.